ഹരേ കൃഷ്ണ. ഈശാവാസിയിൽ പെടുത്തക്കണം. ഉപദേശാമൃതം ഉപനിഷത്തല്ലേ? ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരന്ദസ്യാനാനാശനാശലാഘയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണ പ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമി ഇതി നാമിനി നമാചാര്യ പാദാനി കായകൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗര ഗ്രാമധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണ പ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഉപദേശാമൃതം 5ാമത്തെ വേഴ്സായി അല്ലെ. കഴിഞ്ഞ 4 ശ്ലോകങ്ങൾ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്, പഠിക്കാൻ നല്ല ഈസി ആയിട്ടുള്ള ശ്ലോകമാണത്. 4 എല്ലാവരും പഠിക്കണം. ശരിക്കും ബൈഹാർട്ട് പഠിക്കേണ്ട ശ്ലോകമാണത്. ലെവൽ 3 ബൈഹാർട്ട് പഠിക്കേണ്ട ശ്ലോകം തന്നെയാണത്. എല്ലാവരും പഠിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും പഠിച്ചവരുണ്ടോ? ആരെങ്കിലും ശ്ലോകം പഠിച്ചവരുണ്ടോ? ഹരേ കൃഷ്ണ. ഹാൻഡ് റൈസ് ചെയ്യോ? ആരൊക്കെ ശ്ലോകം പഠിച്ചിട്ടുണ്ട്? ഹരേ കൃഷ്ണ. മാതാജി ബുക്കില്ല, മാതാജി ബുക്ക് വാങ്ങിച്ചില്ല. അതെ, ബുക്കില്ലാത്തോണ്ട് എനക്കും പഠിക്കാൻ കഴിയാത്ത. വാങ്ങിയില്ലേ? എന്നാ അത് ഞാൻ ഫോട്ടോ എടുത്തിടാലോ. അതെ, ശ്ലോകം അങ്ങനെ ശ്ലോകം ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടാൽ മതി. ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. പക്ഷെ എല്ലാരും ബുക്ക് വാങ്ങണം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. നമ്മളൊരു ബുക്ക് പഠിക്കുക പറയുമ്പോ നമ്മൾ ആ ബുക്ക് വാങ്ങുന്നത് വലിയ ഇതിനില്ല. ഗുരുവായൂരിന് നമുക്ക് കിട്ടും ഈ പുസ്തകം. മാക്സിമം ഈ 3 ബുക്കിനും കൂടി ഒരു 300 മാക്സിമം വരുള്ളൂ. അത്രേ വരുള്ളൂ. നമ്മൾ എന്തിനൊക്കെ പൈസ ചെലവാക്കണ്ടല്ലേ? ഹരേ കൃഷ്ണ. അവര് പുറത്താരോ വന്നില്ല. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാട്ടോ. 300 3 പുസ്തകത്തിന് കൂടിയിട്ട് 300 രൂപ. മാതാജി നമ്പർ പറയോ? രേണുക മാതാജി നമ്പർ പറയട്ടെ. ആരും എന്റെ ഞാനൊരു പേനെടുക്കട്ടെ. പറയൂ. 91 91 59 91 59 59 80 29. ഹരേ കൃഷ്ണ. ഈ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഈ ലൈവ് ക്ലാസ്സിൽ ശരിയാവില്ല കേട്ടോ. നമ്മളെ കമ്മ്യൂണിക്കേഷൻ നമ്മള് ലൈവ് ഇടാതിരിക്കുമ്പോഴോ മറ്റേ ചെയ്യാൻ പാടുള്ളൂ. ഹരേ കൃഷ്ണ. നമ്പർ ആരുടെ നമ്പറാന്ന് വെച്ചാൽ മാതാജി എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ ഞാൻ തരാം, കുഴപ്പമില്ല. ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മളിത് പബ്ലിക് ആയിട്ട് പോകുന്നതാണ്. എല്ലാവർക്കും യൂട്യൂബിൽ കിട്ടുന്നതാണ് ഈ ക്ലാസ്. അതുകൊണ്ട് നമ്മള് ലൈവ് കയറി കഴിഞ്ഞാൽ പറ്റുന്ന പോലെ നാമം ജപിക്കുക അല്ലാതെ പരസ്പരം സംസാരിക്കുന്നത് ഒഴിവാക്കണം എന്നാണ് എന്റെ ഒരു അപേക്ഷ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 4 ശ്ലോകം വരെയാണ് നമ്മൾ എടുത്തത്. ഓർമ്മയുണ്ടോ? ഇതില് 1ാമത്തെ ശ്ലോകം പറയുന്നത് വാചോ വേഗം മനസ്സ് ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാനോ വിഷഹേതീര സർവാമപീമം പൃഥ്വീംസ ശിഷ്യാൻ. അതായത് ആർക്ക് ഗുരു ആവാൻ സാധിക്കും? 6 ഇന്ദ്രിയങ്ങള് അല്ലെ? ഏതൊക്കെയാണത്?
വാജ് സംസാരിക്കാനുള്ള ത്വരയെ നിയന്ത്രിക്കണം. അതുപോലെ മനസ്സിന്റെയും ക്രോധത്തിന്റെയും പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കണം. പിന്നെ അല്ലെ എല്ലാ ആഹാരങ്ങളും കഴിക്കാനുള്ള രുചിയോട് ഒരു നിയന്ത്രണം ഉണ്ടാവണം. പിന്നെയോ ഉദര ഉപസ്ഥ, ഒരുപാട് ആഹാരം കഴിക്കാൻ ഉദരത്തിന് ഇഷ്ടമാണ്. അതുപോലെ ഉപസ്ഥം, അനാവശ്യമായി നമ്മൾ ജനനേന്ദ്രിയം ഉപയോഗിക്കരുത്. ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാൾക്ക് ഒരു ഒരു ഗുരു ആവാൻ സാധിക്കും. ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകം എന്താണ് പറയുന്നത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ഷഡ്ഭിർഭക്തിർ വിനശ്യതി. 6 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി നശിച്ചു പോകുന്നാണ് പറയുന്നത്. അത് അത്യാഹാര എന്ന് പറഞ്ഞാൽ ഒരുപാട് ആഹാരം കഴിക്കുക, അതുപോലെ ഒരുപാട് സമ്പാദിക്കുക. അത്യാഹാര പ്രയാസ അല്ലെ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിന അധ്വാനം ചെയ്യുക, ഒരുപാട് ഓവർ ടൈം ഒക്കെ എടുത്ത് നമ്മൾ ജോലി ചെയ്യുന്നതിനെയാണ് പറയുന്നത് പ്രയാസ. പിന്നെ അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ, അതായത് പ്രജൽപ പറഞ്ഞു കഴിഞ്ഞാല് ലൗകികമായ കാര്യങ്ങൾ കൂടുതലായിട്ട് സംസാരിക്കുന്നതിനെയാണ് പ്രജൽപം എന്ന് പറയുന്നത്. ഭൗതികമായ കാര്യങ്ങൾ, അതുപോലെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സംസാരം, അതാണ് പ്രജൽപ. അത് ചെയ്താലും എന്താണ്? ഭക്തി ഇല്ലാണ്ടാവും പ്രജൽപ. പിന്നെ നിയമാഗ്രഹ 2 തരത്തിലും അത് പറയുന്നുണ്ട്. ഒന്ന് ചെയ്യണമല്ലോ എന്ന് കരുതി നിയമം പാലിക്കുന്നതിന്, മറ്റൊന്ന് നിയമം തീരെ അനുസരിക്കാതിരിക്കുന്നതിന്. പിന്നെ എന്താണ്? പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം. ജനസംഘം എന്ന് പറയുന്നത് ഭക്തന്മാരുമായിട്ട് നമ്മൾ കൂട്ടുകൂടുന്നതാണ്. പിന്നെ ലൗല്യം, ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാഗ്രഹം കാണിക്കുന്നതിനെയാണ് ലൗല്യം എന്ന് പറയുന്നത്. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തി ഇല്ലാണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇനിയത്തെ ശ്ലോകത്തില് 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി വർദ്ധിക്കുന്ന കാര്യമാണ് പറയുന്നത്. അതെന്തൊക്കെയാണ്? ഉത്സാഹ നിശ്ചയ ധൈര്യ തത്കർമ്മ പ്രവർത്തന സംഗത്യാഗാസതോ വൃത്തേ ഷഡ്ഭിർഭക്തിർ പ്രസിദ്ധ്യതി. അല്ലെ, ഭക്തി വർദ്ധിക്കുന്ന 6 കാര്യങ്ങളാണ് ഇത് പറയുന്നത്. എന്തൊക്കെയാണ്? ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കുക, പിന്നെ നിശ്ചയാത് അല്ലെ, പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി, ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക. എന്തിനു വേണ്ടി പ്രവർത്തിക്കുക? ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് പറയുന്നത്. സഹ നിശ്ചയ ധൈര്യ, ക്ഷമയോടുകൂടി പ്രവർത്തിക്കുക. പിന്നെ എന്താണ്? സ്മരണം കേൾക്കുക. സ്മരണം കീർത്തന, അതാണ് തത്തത് കർമ്മ പ്രവർത്തന. അത് സംഘത്യാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, അഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടാതെ സംഘത്യാഗം. സദോ വൃത്തെ എന്ന് പറഞ്ഞാല് പൂർവ്വ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ 6 കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ഭക്തി വർദ്ധിക്കും. ഇനി 6 കാര്യങ്ങള് പ്രീതി ലക്ഷണം, അല്ലെ, ഷഡ്വിധം പ്രീതി ലക്ഷണം എന്ന് പറയുന്നു. അതെന്തൊക്കെയാണ്? ദദാതി പ്രതിഗൃഹാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള പ്രീതി ലക്ഷണമാണ് ഇവിടെ പറയുന്നത്. എന്താണ്? ഭക്തന്മാർക്ക് സമ്മാനങ്ങൾ കൊടുക്കുക, ഭക്തന്മാര് തരുന്ന സമ്മാനങ്ങൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക, അതുപോലെ ഉയർന്ന ഭക്തന്മാരോട് സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, നമ്മുടെ മനസ്സ് തുറന്നു കാണിക്കുക, അല്ലെ, നമ്മുടെ മനസ്സിലുള്ള സംശയങ്ങൾ പറയുക, അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഗുഹ്യം ആഖ്യാതി പൃച്ഛതി എന്നാണ് പറയുന്നത്. പറയുകയും ചോദിക്കുകയും ചെയ്യാം. ഭുങ്ക്തേ ഭോജയതേ, ഭക്തന്മാർക്ക് പ്രസാദം കൊടുത്ത് അവരെ ആദരിക്കുക, അതുപോലെ അവരിൽ നിന്ന് പ്രസാദം സ്വീകരിക്കുക. ഭുങ്ക്തേ ഭോജയതേ. ഈ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള പ്രീതി ലക്ഷണമാണെന്ന് പറയുന്നു. ഇനി 5ാമത്തെ ശ്ലോകം, ഇതും ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ബ്രിഡ്ജ് കോഴ്സിലൊക്കെ പ്രഭു ഒരുപാട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഭക്തന്മാരോട് നമ്മൾ ഡീൽ ചെയ്യേണ്ടത്, അതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. 5ാമത്തെ ശ്ലോകം. കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിഘ്നമനന്യമന്യ നിന്ദാദിശൂന്യാഹൃതമീപ്സിത സങ്കലബ്ധ്യ. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത. കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസേന്ദ്രിയേത. എല്ലാവർക്കും ചൊല്ലാം. എല്ലാവരും ചൊല്ലൂ. കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത. കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത. ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം. ഭജന്തമീശം.
ശുശ്രൂഷയാ ഭജന വിഘ്നമനന്യമന്യ ശുശ്രൂഷയാ ഭജന വിഘ്നമനന്യമന്യ ഹൃദമീപ്സിത സങ്കലഭ്യ പാട്ടൊക്കെ പാടാൻ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തവ സുപ്രഭാതം എന്ന് പറയുന്ന ഒരു ഇതില്ലേ, അതിന്റെ ഒരു ട്യൂണിലാണ് ഇത് ചൊല്ലേണ്ടത് കേട്ടോ. ഇത് പഠിക്കേണ്ട ഒരു ശ്ലോകമല്ല, ഇത് നമ്മള് പക്ഷെ ഇതിന്റെ പർപ്പോട്ടൊക്കെ പരിഭാഷ വിവർത്തനം ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അത് എല്ലാറ്റിലും എന്താണ് നമുക്ക് തരുന്ന ഉപദേശങ്ങളാണ് അല്ലെ, 11 ഉപദേശങ്ങളും ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ശ്ലോകം പഠിക്കാൻ പറയുന്നത് ആദ്യത്തെ 4 എണ്ണമാണ്. പരിഭാഷ: ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെയില്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പൊ 3 തരം ഭക്തന്മാരെ കുറിച്ചാണ് ഇതിൽ പറയുന്നത് അല്ലെ. ആദ്യത്തേത് എന്താണ്? ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. അപ്പൊ ആര് ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ടെങ്കിലും നമ്മൾ അവരെ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ബഹുമാനിക്കണം, മനസ്സുകൊണ്ട് ആദരിക്കണം. അവരുടെ മുന്നിൽ പോയി നമസ്കരിക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ അവരെ മനസ്സുകൊണ്ട് ആദരിക്കണം. ഇനി ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. അവരെ റെസ്പെക്ട് ചെയ്യണം. നമ്മള് മറ്റു ഭക്തന്മാരെ നമ്മള് മനസ്സുകൊണ്ട് റെസ്പെക്ട് ചെയ്താൽ മതി. അതായത് കനിഷ്ഠ, മധ്യമ, ഉത്തമ, ഇതാണ് 3 തരം ഭക്തന്മാര്. കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത് ഭക്തി തുടക്കക്കാരായിട്ടുള്ള പ്രാരംഭ ഭക്തന്മാര്. ഓരോന്നും ഇവിടെ പറയുന്നുണ്ട്. എങ്ങനെയുള്ളവരാണ് കനിഷ്ഠ ഭക്തന്മാര്, എങ്ങനെയുള്ളവരാണ് ഉത്തമ ഭക്തന്മാര്, എങ്ങനെയുള്ളവരാണ് മധ്യമ ഭക്തന്മാര് എന്നിവിടെ ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അവരെ ആദരിക്കേണ്ടത് എന്നാണ് രൂപ ഗോസ്വാമി ജീവഗോസ്വാമിക്ക് കൊടുത്ത ഉപദേശമാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലെ. എങ്ങനെയാണ് ഒരു പ്രാരംഭ ഭക്തനെ, ഒരു കനിഷ്ഠ ഭക്തനെ നമ്മൾ മനസ്സുകൊണ്ട് ബഹുമാനിച്ച് ആദരിക്കണം. പക്ഷെ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള ഒരു ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെയില്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പൊ ശുദ്ധഭക്തന്മാരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ശുദ്ധഭക്തനെ കാണുകയാണെങ്കിൽ നമ്മൾക്ക് അവർക്ക് സേവനം കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ അത് ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാരുമായിട്ട് അവർക്ക് സേവിക്കുക, അവരുടെ കൂടെ കഴിയാൻ സാധിച്ചാൽ, കൂടെ കഴിയാൻ മീൻസ് എന്താണ്? അവരുടെ അടുത്ത് നിന്ന് അവരുടെ പ്രീച്ചിങ് ക്ലാസ് ഒക്കെ കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ അവർക്ക് സേവനം, എന്ത് സേവനമായാലും, ഒരു ചെറിയ സേവനമാണെങ്കിൽ പോലും കുഴപ്പമില്ല, ആ സേവനം കിട്ടുകയാണെങ്കിൽ നമ്മൾ വളരെ പ്രോഗ്രസ് ചെയ്യും ഭക്തിയിൽ എന്നാണ് പറയുന്നത്. നമുക്ക് ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യാൻ അത് തന്നെ ഒരു മാറ്റർ ആവും. നമ്മള് ഇവിടെ ശ്രീമദ് ഭാഗവതം എല്ലാവരും കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മ കഥ നമ്മൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നാരദ ബ്രഹ്മർഷിക്ക് പിന്നീട് ഒരു ഭക്തനായ നാരദ ബ്രഹ്മർഷിയായിട്ട് വരാൻ സാധിച്ചത്. അദ്ദേഹം പൂർവ്വജന്മത്തില് ഭക്തി വേദാന്തികൾ എന്ന് പറയുന്ന ശുദ്ധഭക്തന്മാരെ സേവനം ചെയ്തു. അവരുടെ ഉച്ഛിഷ്ട ഭോജനം, അവര് കഴിച്ച പ്രസാദത്തിന്റെ ബാക്കി പ്രസാദം അത് കഴിക്കാനുള്ള ഭാഗ്യം ആർക്ക് കിട്ടിയിട്ടുണ്ട്? നാരദ ബ്രഹ്മർഷിക്ക്. അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പൊ അത്തരത്തിലൊക്കെ നമുക്ക് സാഹചര്യം കിട്ടുവാണെങ്കിൽ, നമ്മള് ഇവിടെ തന്നെ ഇസ്കോണിൽ തന്നെ കുറെ മഹാരാജാക്കന്മാരുണ്ട്. നമുക്കറിയാം ഭക്തി വിനോദ് സ്വാമി മഹാരാജ്, അതുപോലെ കുറെ മഹാരാജ് ഉണ്ട്. അപ്പോ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ശുദ്ധഭക്തന്മാരാണ്. അവരൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ സേവനം കിട്ടുവാണെങ്കിൽ പോലും നമ്മളെ ചാൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ആരായാലും, കാരണം അത് നമ്മളെ പ്രോഗ്രസ് ചെയ്യാൻ ഒരുപാട് സഹായിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെ ആദരിക്കണം എന്നാ പറഞ്ഞാൽ അവരെ കാണുമ്പോൾ തന്നെ നമ്മള്, പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്ന് പ്രഭു വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ, ബ്രിഡ്ജ് കോഴ്സില്. അപ്പൊ ആ പ്രഭു പറഞ്ഞതിന് പ്രകാരം വേണം നമ്മൾ ചെയ്യാനായിട്ട്. സ്ത്രീകൾ ഒരിക്കലും സാഷ്ടാംഗ പ്രണാമം ചെയ്യാൻ പാടില്ല, ദണ്ഡവത് പ്രണാമം ചെയ്യാൻ പാടില്ല. പഞ്ചാംഗ പ്രണാമം ഈക്വൽ ടു ദണ്ഡവത്ത് ആണ് സ്ത്രീകൾക്ക്. അതായത് പുരുഷന്മാര് ദണ്ഡവത്ത് ചെയ്യുന്നതും സ്ത്രീകള് പഞ്ചാംഗ പ്രണാമം ചെയ്യുന്നതും ഒരേപോലെ ആണ്, ഒരേ വാല്യൂ ആണ് അതിന്. അപ്പൊ നമ്മൾ കുറച്ച് ദൂരെ നിന്ന്, പുരുഷന്മാരാകുമ്പോൾ നമ്മൾ കുറച്ച് ദൂരെ നിന്ന് നമ്മൾ നമസ്കരിച്ചാൽ മതിയാവും. അവരെ സ്പർശിക്കേണ്ട കാര്യമില്ല. പുരുഷന്മാർക്ക് ദണ്ഡവത് പ്രണാമം പുരുഷന്മാര് മഹാരാജാക്കന്മാരെയൊക്കെ കാണുമ്പോൾ ചെയ്യണം. അവരെ എവിടെ കണ്ടാലും എന്നാണ് പറയുന്നത്. നമ്മള്
വഴിയിൽ കണ്ടാൽ പോലും അങ്ങനെ നമസ്കരിക്കണം എന്നാണ് പറയുന്നത്. അത്രയും ചെയ്തില്ലെങ്കിലും നമ്മള് ഒന്ന് പ്രണമിക്കെങ്കിലും ഒന്ന് ഭൂമി തൊട്ട് നമുക്ക് തലയിൽ വെക്കാം അല്ലെ, അവരുടെ ആ ഒരു പാദത്തിന്റെ അടുത്ത് നമുക്കൊന്ന് തൊട്ട് തലയിൽ വെക്കെങ്കിലും ചെയ്യാം, അതെങ്കിലും നമ്മൾ ചെയ്യണം. പക്ഷെ എവിടെയാണെങ്കിലും ആ ഒരു സമയത്ത് നമസ്കരിക്കണം എന്നാണ് പറയുന്ന അർത്ഥത്തിലുള്ള ഭക്തന്മാരെ കാണുമ്പോൾ. അപ്പോ നമ്മുടെ പാപങ്ങളൊക്കെ അവരെ ഇല്ലാതെയാക്കുകയാണ് ചെയ്യുന്നത്, അവരെ സ്വീകരിക്കുന്നു എന്നാണ് പറഞ്ഞു തന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ പാപങ്ങൾ ഇല്ലാതെയാക്കി നമുക്ക് ഭഗവാനിലോട്ട് അടുപ്പിക്കുന്നതാണ് ഈ ശുദ്ധ ഭക്തന്മാർ എന്ന് പറയുന്നത്. ഭാവാർത്ഥം: 6 വിധത്തിലുള്ള പ്രേമവ്യവഹാരങ്ങൾ ബുദ്ധിപൂർവം പ്രയോഗിക്കണം. വൈഷ്ണവന്മാരെ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് സമുചിതമായ രീതിയിൽ സമീപിക്കണം. ഈ ഒരു കാര്യം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിലാണ് കണ്ടത് അല്ലെ. 6 വിധത്തിലുള്ള പ്രേമവ്യവഹാരങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും ഇടയിൽ. അപ്പോ ഈ പ്രസ്തുത പദ്യത്തിൽ കനിഷ്ഠ അധികാരി, മധ്യമ അധികാരി, ഉത്തമ അധികാരി എന്നിങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരോട് നാം എങ്ങനെ പെരുമാറണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോ ഇവിടെ ഇത് പറയാൻ കാര്യം, നമ്മളോട് പറഞ്ഞു ഈ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള പ്രീതി ലക്ഷണമാണെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു മറ്റൊരു ഭക്തനെ ഐഡന്റിഫൈ ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ ഭക്തന്മാരാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് പറ്റണ്ടേ? അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് അവരുമായിട്ട് ഇടപഴകാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു പദ്യത്തിൽ, ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ പദ്യത്തില് 3 തരം ഭക്തന്മാരെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ആദ്യത്തേത് കനിഷ്ഠ അധികാരി, രണ്ടാമത്തേത് മധ്യമ അധികാരി, മൂന്നാമത്തേത് ഉത്തമ അധികാരി. കനിഷ്ഠ അധികാരി എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുന്നവരാണ്, പക്ഷെ ഭക്തിയിൽ അത്രയൊന്നും പ്രോഗ്രസ് ചെയ്തിട്ടില്ല. എന്നാൽ മധ്യമ അധികാരി എന്ന് പറഞ്ഞാൽ ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്ത് ഒരു ഗുരുവിനെ സ്വീകരിച്ചു, പക്ഷെ ഉത്തമ ഭക്തനോളം എത്തിയിട്ടില്ല. അപ്പൊ ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉത്തമ അധികാരി എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. അവര് അടിയുറച്ച് ഭക്തിയിൽ പോകുന്ന, അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നാമം ജപിക്കാൻ തോന്നും. അത്തരത്തിലുള്ള ആളുകളായിരിക്കും ശുദ്ധ ഭക്തന്മാർ. ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടിയ നവാഗതനാണ് കനിഷ്ഠ അധികാരി. അപ്പൊ ഇവിടെ പറയുന്ന ഗുരു ശിക്ഷാഗുരുവാണ്, ഒരിക്കലും ദീക്ഷാഗുരു അല്ല. അപ്പോ നമ്മള് ഡയറക്റ്റ് ആരും സ്വമേധയാ ആരും ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുന്നില്ല അല്ലെ. ഇങ്ങനെ ആരെങ്കിലും പറയണം നിങ്ങൾ നാമം ജപിക്കൂ, നാമം ജപിച്ചാൽ വളരെ നിങ്ങൾ അന്ന് മണിഭൂഷിത മാതാജി വന്ന് പറഞ്ഞല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസമാധാനം വേണോ, സന്തോഷം വേണോ, നിങ്ങൾ 4 മാല ജപിക്കണം എന്ന് പറയണ്ടായി അല്ലെ. അതുപോലെ നമുക്ക് ആരെങ്കിലും പറഞ്ഞു തന്നാൽ മാത്രമേ നമുക്ക് നാമം ജപിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടിയ നവ ആഗതനാണ് കനിഷ്ഠ അധികാരി. ഇദ്ദേഹത്തിന് കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ ആദരവ് പുലർത്തണം. അപ്പൊ എല്ലാവരിലും ആരുണ്ട്? നമ്മള് ഭഗവത്ഗീത എന്താ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്? വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനി ചൈവശുപാക്കേച പണ്ഡിത സമദർശിന അല്ലെ. നമ്മൾ എല്ലാവരിലും ഭഗവാനെ ദർശിക്കുന്നത് കൊണ്ട് തന്നെ ഈ കനിഷ്ഠാധികാരിയെ നമ്മൾ മനസ്സുകൊണ്ട് ആദരവ് പുലർത്തണം എന്നാണ് പറയുന്നത്. എല്ലാവരോടും നമ്മൾ ആദരവ് പുലർത്തണം. കനിഷ്ഠാധികാരി ഒരു വൈഷ്ണവനാണ്, അതുകൊണ്ട് തന്നെ ആദരവ് മനസ്സുകൊണ്ട് നമ്മൾ ആദരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മള് അവരുടെ മുന്നിൽ പോയി നമസ്കരിച്ചാൽ എന്താ കുഴപ്പമുണ്ടാവുക? നമ്മള് ഒരു മധ്യമാധികാരി ഉത്തമാധികാരിയോടൊക്കെ ബിഹേവ് ചെയ്യുന്ന പോലെ ഒരു കനിഷ്ഠ അധികാരിയോട് ബിഹേവ് ചെയ്താല് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ അവർക്ക് തോന്നും അവർ ഇത്രയൊന്നും പ്രോഗ്രസ് ചെയ്തിട്ടില്ല ഭക്തിയിൽ അല്ലെ. അപ്പൊ അവർക്ക് തോന്നും ഞാൻ വലിയൊരു ഭക്തനായി എന്നൊക്കെ ഒരു തോന്നൽ വരും. അപ്പൊ അവർക്ക് എന്ത് വരും? വീഴ്ച വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ആ ഒരു അഹങ്കാരമൊക്കെ എല്ലാവരിലും വന്നു പോകും അറിയാതെ. അപ്പൊ അത് നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ ബിഹേവ് ചെയ്യണം. ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തി മാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിച്ചിരിക്കുന്നവനാണ് മധ്യമാധികാരി. അപ്പോ യഥാർത്ഥ ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിച്ചിരിക്കുന്ന ഒരാളിനെയാണ് മധ്യമ അധികാരി എന്ന് പറയുന്നത്. ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. ഇപ്പോ ശ്രീല പ്രഭുപാദരെയാണ് നമുക്ക് ഇതിനകത്ത് ഉത്തരം ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുക. അതുപോലെ നമ്മുടെ ഗുരു മഹാരാജ് ഒക്കെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ഭഗവത് ഭക്തി ബഹുദൂരം പുരോഗമിച്ച് സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. ഭക്തിയുടെ സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തത്പരനായി വർത്തിക്കുന്ന കനിഷ്ഠ അധികാരിയുടെ മട്ടിൽ കഴിയുവാൻ ആരും തുനിയരുത്. അപ്പോ ഇവിടെ പറയുന്നത് നമ്മളൊരു കനിഷ്ഠ അധികാരിയായിട്ട് പെർമനന്റ് ആയിട്ട് നിൽക്കാൻ ആരും തയ്യാറാവരുത്. അറ്റ്ലീസ്റ്റ് മധ്യമ അധികാരിയിലേക്കെങ്കിലും നമ്മൾ ഉയരാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അതായത് എപ്പോഴും കനിഷ്ഠ അധികാരി മാത്രമായി ഭഗവാന്റെ നാമം ജപിക്കുക. എന്താണ് കനിഷ്ഠ അധികാരി എന്ന് പറഞ്ഞു തരാം. പുസ്തകത്തിലുള്ളത് വായിക്കാം നമുക്ക്.
ഒരു ഭക്തൻ കൃഷ്ണനിൽ പ്രേമഭക്തി വളർത്തുന്നത് എങ്ങനെ എന്ന സംഗതി ചൈതന്യ ചരിതാമൃതത്തിൽ അന്ത്യലീല 4:192 വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ദീക്ഷാകാലേ ഭക്തകരേ ആത്മസമർപ്പണ സേയി കാലേ കൃഷ്ണ കാരേ കരേ ആത്മസമ. ദീക്ഷാകാലത്തിൽ ഭക്തൻ പൂർണ്ണമായി കൃഷ്ണനിൽ ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം കൃഷ്ണൻ അവനെ തനിക്കൊപ്പം പരിഗണിക്കുന്നതാണ്. ദീക്ഷയെ പറ്റിയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിൽ 11:247 കനിഷ്ഠ അധികാരിയെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. അർച്ചായാമേവ ഹരയേ പൂജാം യശ്രദ്ധയേ ഹതേ തദ്ഭക്തേഷു ചാന്യേഷു സഭക്തഃ പ്രാകൃതസ്മൃതഃ. ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും എന്നാൽ ഭഗവത് ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ടവിധം പെരുമാറാൻ അറിയാത്തവനുമായ ഒരാൾ പ്രാകൃത ഭക്തനാണ്, കനിഷ്ഠ അധികാരിയാണ്. അപ്പോ എങ്ങനെയാണ് ഒരു കനിഷ്ഠ അധികാരിയെ തിരിച്ചറിയാം? ആ വ്യക്തി ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ പോയി ആരാധിക്കും. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാരോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് ആ വ്യക്തിക്ക് അറിയില്ല. അതാണ് ഒരു കനിഷ്ഠ അധികാരിയെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും അല്ലെ, ഈ ഭക്തന്മാരെയൊക്കെ കുറ്റം പറയുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം കാണുന്നവരായിരിക്കും ഈ കനിഷ്ഠ അധികാരികളായിട്ടുള്ളവർ. കാരണം എന്തുകൊണ്ടാണ്? അവര് ഭക്തിയിൽ വന്നതേ ഉള്ളൂ, അവർ ഉറച്ചിട്ടില്ല. അതിനവര് പഴി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് മധ്യമ അധികാരി ഉത്തമ അധികാരിയിലേക്ക് ഒക്കെ എത്തുന്നത്. അതുകൊണ്ട് നമ്മളാരും അവരെ കുറ്റം പറയണം എന്നല്ല പറയുന്നത്, നമുക്ക് അവരെ ഐഡന്റിഫൈ ചെയ്യാനുള്ളൊരു ഐഡന്റിഫിക്കേഷൻ ആണ് ഈ പറയുന്നത്. അവരെ എങ്ങനെയാണ് ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ പോയി ആരാധിക്കും. അതുപോലെ ഭഗവാന്റെ ഭക്തന്മാരോടോ പക്ഷെ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന അത്തരത്തിലുള്ള അവരോടോ എങ്ങനെ പെരുമാറണം എന്നവർക്ക് അറിഞ്ഞുകൂടാ. അവരെയാണ് കനിഷ്ഠ അധികാരികൾ എന്ന് പറയുന്നത്. ആകയാൽ കനിഷ്ഠ അധികാരിയുടെ തലത്തിൽ നിന്ന് അവനവനെ ഉയർത്തുവാൻ മധ്യമ അധികാരിയുടെ തലത്തിലേക്ക് ഉയർത്തുവാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. മധ്യമ അധികാരിയെ ശ്രീമദ് ഭാഗവതത്തിൽ 11:2, 44, 46 ഇപ്രകാരം പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കനിഷ്ഠ അധികാരിയിലാണ് തുടങ്ങുന്നത്. അപ്പൊ നമ്മളിൽ ഉണ്ടാവും അല്ലെ ഈ ഒരു സ്വഭാവം, അതായത് എങ്ങനെയാണ് ഭക്തന്മാരോട് ബിഹേവ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്, ആരോ പുറത്ത് വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ, സോറി. അപ്പോൾ നമ്മളെ കനിഷ്ഠ അധികാരിയിൽ നിന്നും മധ്യമ അധികാരിയിലേക്ക് ഉയർത്താൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് ഒരു മധ്യമ അധികാരി എങ്ങനെയാണെന്ന് ശ്രീമദ് ഭാഗവതം 11-ാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തില് 46-ാമത്തെ ശ്ലോകത്തില് പറയുന്നു. ഈശ്വരേ തദധീനേഷു ബാലിശേഷു ദ്വിഷത്സു ച പ്രേമ മൈത്രീ കൃപോപേക്ഷ യക്കരോതി സമധ്യമഃ. പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. ഈ മധ്യമാധികാരിയെ ഐഡന്റിഫൈ ചെയ്യാനുള്ള മാർഗമാണ് ഇത്. എന്താണ് മധ്യമാധികാരി എങ്ങനെയാണ് ചെയ്യുന്നത്? ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് കരുതി, അതായത് അദ്ദേഹത്തിന് നല്ല വിശ്വാസമുണ്ട് അല്ലെ, ഭഗവാനിൽ നല്ല വിശ്വാസമുണ്ട്, ഗുരുവിൽ വിശ്വാസമുണ്ട്.
ദീക്ഷയൊക്കെ സ്വീകരിച്ചിട്ടുള്ള ആളാണ്. ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രി ഭാവമുണ്ട്. അതുപോലെ അജ്ഞാനികളിൽ കരുണയും ഉണ്ട്. അത് കാര്യം എന്തുകൊണ്ടാണ്? അവര് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും അല്ലെ, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും ഭഗവാനെ കുറിച്ച് അറിവില്ലാത്തവരോടും കൂടെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ അവർ പരിശ്രമിക്കും. പക്ഷേ അവരുടെ ഒരു പ്രത്യേകത അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോടുകൂടി പെരുമാറുന്നു. അതാണ് അവരുടെ ഒരു ഐഡന്റിറ്റി. അതായത് അവര് പക്ഷെ ഈ ഒരു കുറവ് ആരിലുണ്ടാവില്ല? ഒരു ഉത്തമ അധികാരിയിൽ ഉണ്ടാവില്ല. പക്ഷെ ഈ മധ്യമ അധികാരി ഇങ്ങനെ തന്നെ ആയിരിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നത്? മറ്റുള്ളവരോട് നമ്മള് ഈ ഭഗവാന്റെ അസൂയ ഉള്ളവരോട് നമ്മള് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ആണ് വരിക. നമ്മൾ ശരിക്കും വൈദ്യ സാധനാ ഭക്തിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് നിയമാനുസൃതമായിട്ട് നമ്മൾ നാമം ജപിക്കുക, ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രങ്ങൾ പഠിക്കുക. ഇതിനെ നമ്മുടെ ടൈം റെഗുലേറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ നമ്മൾ ഈ അസൂയ, ഭഗവാനോട് അസൂയുള്ളവരോട് പറഞ്ഞാലൊന്നും അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ ഉത്തമ അധികാരിക്ക് ഇതിൽ നിന്ന് ഡിഫറെന്റ് ആവാൻ സാധിക്കും. കാരണം നമുക്കറിയാം, ചില പ്രഭുപാദർ അമേരിക്കയിൽ പോയിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് ഭക്തന്മാരാക്കിയത് ഒട്ടും യോഗ്യതയില്ലാത്തവർക്കാണ്. പക്ഷെ അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ അത്രയും ഭക്തിയില് ഉറച്ച് ഭഗവാനെ അത്രമാത്രം എന്താ പറയാ സേവന മനോഭാവത്തോടു കൂടി അത്രയും ഉയർന്നിട്ടുണ്ട്. അതാണ് അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അവരെ കാണുന്ന മാത്രയിൽ തന്നെ മറ്റുള്ളവർക്ക് നാമം ജപിക്കാൻ തോന്നുന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ഉത്തമ അധികാരി ആവാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു മധ്യമ അധികാരി എന്നുള്ള നിലയിൽ നിന്നാല് മതി. നമ്മളെ സേഫ്റ്റിക്ക് അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഭക്തിയിൽ ഉറച്ചു നിൽക്കാതെ നമുക്ക് ഒരിക്കലും ഉത്തമ അധികാരി ഒന്നും ആവാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ മധ്യമ അധികാരിയിലേക്ക് വരെ എത്തണം എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഒരിക്കലും ഒരു കനിഷ്ഠ അധികാരി എന്നുള്ള ലെവലിൽ തന്നെ നിന്നു പോവരുത്. പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അനുഭവ ജ്ഞാനം വെച്ച് ഭക്തന്മാർ പലതരത്തിലുണ്ട്. പ്രാകൃത ഭക്തൻ എന്ന് പറഞ്ഞാൽ കനിഷ്ഠാധികാരി. സമാനേന ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാറുണ്ട്. പക്ഷെ അവർക്ക് മദ്യത്തോടും മദിരാശയോടും ധനത്തോടും ആസക്തിയുണ്ട്. ഇങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മാത്രം മതി. ഒരു കനിഷ്ഠ ഭക്തന്റെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. അവർ ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട്, ഭഗവാനിൽ വിശ്വാസമുണ്ട്, ഭക്തന്മാർ അതായത് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളോടും മദ്യത്തോട്, മദിരാശി അതായത് സ്ത്രീകളോട്, ധനത്തോട് ഒക്കെ ആസക്തി ഉണ്ട് അവർക്ക്. അതൊന്നും പോയിട്ടില്ല. അങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മാത്രം മതി. അവരെ ഒരിക്കലും നമ്മള് നമസ്കരിക്കേണ്ട ആവശ്യമില്ലേ, പഞ്ചാംഗ പ്രണാമമോ സാഷ്ടാംഗ പ്രണാമോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവരെ മനസ്സുകൊണ്ട് ആദരിച്ചാൽ മതി. കൃഷ്ണാവബോധത്തിൽ ജാതിവർണ്ണം മുതലായവയ്ക്കൊന്നും യാതൊരു പരിഗണനയും ഇല്ല. എല്ലാവർക്കും ഈശ്വര ഭജനത്തിലുള്ള അവസരം നൽകി വരുന്നു. അപ്പോ ഈ കൃഷ്ണാവബോധത്തിൽ നമുക്കറിയാം, നമ്മളെ ഗുരു മഹാരാജൊക്കെ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. അവരൊക്കെ ബൈ ബർത്ത് ക്രിസ്ത്യൻ ആണ്. അപ്പോ അങ്ങനെ ജാതി വർണ്ണമൊന്നും എവിടെ ഇല്ല? കൃഷ്ണാബോധത്തിൽ ഇല്ല. ഇവിടെ ഇസ്കോണില് അങ്ങനെ ഒരു ജാതി വർണ്ണം, ഒരു പ്രത്യേകിച്ച് ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞ ഒരു റെസ്പെക്ട് കൊടുക്കാം, താഴ്ന്ന ജാതിയിൽ പെട്ടവനാണെന്ന് പറഞ്ഞ അവരെ എന്താ പറയാ ഇകഴ്ത്തി കാണിക്കുക, അങ്ങനൊന്നുമില്ല. എല്ലാവർക്കും ഒരേ പരിഗണനയാണ്. ഈശ്വര ഭജനത്തിനുള്ള അവസരം എല്ലാവർക്കും നൽകി വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ സ്ത്രീ എന്നോ പുരുഷനെന്നോ ഇന്ന ജാതിയിൽ ജനിച്ചവനെന്നോ ഇന്ന മതത്തിൽ ജനിച്ചവനെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യത്യാസവും ഇവിടെ കൃഷ്ണാബോധത്തിലില്ല. എല്ലാവർക്കും ഒരുപോലെ ഭഗവാനെ ഭജിക്കാനും ഭഗവാനെ ആരാധിക്കാനുമുള്ള അവസരം നൽകി വരുന്നു. ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കും, ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ടും ക്രമേണ അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ വൈരാഗ്യം ജനിക്കുകയും ആത്മീയ ജീവിതത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായ ഒരാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറാവണം. അപ്പോൾ ഒരു ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തി എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മൾ എടുക്കാൻ തയ്യാറാണല്ലോ. ഒരു തപശ്ചര്യ. എന്താണ് തപശ്ചര്യ? കൃഷ്ണാബോധത്തിൽ വരുമ്പോൾ തപശ്ചര്യയായിട്ട് വരുന്നത് എന്താണ്? ഏകാദശി പോലെയുള്ള വ്രതങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട് അല്ലെ. പിന്നെ 3 വിധം തപസ്സിനെ കുറിച്ച് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണത്? ശാരീരികമായ തപസ്, വാങ്മയമായ തപസ്, ഓർമ്മയുണ്ട് എല്ലാവർക്കും? മാനസികമായ തപസ്. ഇതെല്ലാം നമ്മൾ എടുക്കണം അല്ലെ. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗൃഹസ്ഥാശ്രമികൾക്ക്
എന്താണ് ആ ഒരു ഭാര്യയോടൊപ്പം അല്ലെങ്കിൽ ആ ഒരു ഭർത്താവിനോടൊപ്പം മാത്രം ബന്ധങ്ങളൊന്നും പാടുള്ളൂ. അല്ലാതെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മചാരികൾ എന്താണ്, അവർക്ക് സ്ത്രീകളുമായിട്ട് സംസർഗം പാടില്ല. ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം അതും നമ്മൾക്ക് ഉണ്ടാവണം. ഇപ്പൊ പരിശീലിക്കുവാൻ തയ്യാറാവണം. ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായ ഒരു വ്യക്തി എന്തൊക്കെ ചെയ്യണം? തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറാവണം. തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. ഇപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹം ജനിച്ചിട്ടുള്ള ആ വ്യക്തി, അങ്ങനെയുള്ള വ്യക്തി തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. അങ്ങനെയുള്ള വ്യക്തി ഭഗവാനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിക്ക് ദീക്ഷ കൊടുക്കേണ്ടതാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവര് ദീക്ഷ സ്വീകരിക്കേണ്ടതാണ്. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം എന്ന്, അതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം എന്ന് തിരിച്ചറിഞ്ഞ് അതിന് താല്പര്യമുള്ള വ്യക്തിക്ക് ദീക്ഷ കൊടുക്കപ്പെടേണ്ടതാണ് എന്നാണ് പറയുന്നത്. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കർഷദായകമത്രേ. വൈകല്യം കൂടാതെ 10 തരം നാമ അപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന അവസ്ഥയിലേക്ക് അവർക്ക് ഉയരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുന്നത് വളരെ ഉത്കർഷദായകമാണ്. വൈകല്യം കൂടാതെ, ഒരു അപരാധങ്ങൾ കൂടാതെ. 10 നാമാപരാധങ്ങൾ അറിയോ എല്ലാവർക്കും? എന്തൊക്കെയാണ് ആ നാമാപരാധങ്ങൾ എന്ന് അറിയോ? ഹരേ കൃഷ്ണ അറിയുന്നവരാരെങ്കിലും ഉണ്ടോ? എൻട്രീസ് ചെയ്യൂ. ആരുമില്ല? നല്ല ആൾക്കാർ. ഹരേ കൃഷ്ണ. 10 നാമാപരാധങ്ങൾ. ഭഗവത് നാമ പ്രചാരണത്തിനായി സ്വജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുന്നത്. ഒന്നാമത്തേത് എന്താണ്? ഭഗവത് നാമ പ്രചാരണത്തിനായി സ്വജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുന്നത്. ഭക്തന്മാരെ നിന്ദിക്കുന്നത്, അതായത് ശുദ്ധ ഭക്തന്മാരെ, ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സന്യാസ ബ്രഹ്മചാരികളെയൊക്കെ കാണാൻ പറ്റും അല്ലെ, അവരെയൊക്കെ നിന്ദിക്കുന്നതാണ് ഒന്നാമത്തെ അപരാധം എന്ന് പറയുന്നത്. പിന്നെ ദേവന്മാരായ ശിവൻ, ബ്രഹ്മാവ് ഇവരെ ഭഗവാൻ വിഷ്ണുവിന്റെ തിരുനാമത്തോട് തുല്യമായോ സ്വതന്ത്രമായോ ചിന്തിക്കുക. അതെ, ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരുടെ നാമങ്ങളെ വിഷ്ണുവിന്റെ നാമങ്ങൾക്ക് തുല്യമായോ സ്വതന്ത്രമായോ കരുതുക. അതായത് ബ്രഹ്മാവും വിഷ്ണു അവരുടെയൊക്കെ നാമം ജപിക്കുന്നതും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതും ഒരുപോലെയാണ്, അല്ലെങ്കിൽ ഇതേ റിസൾട്ടാണ് അതുകൊണ്ട് കിട്ടുക. ഇപ്പോ ആരോ ഒരാള് നമ്മുടെ ബ്രിഡ്ജ് കോഴ്സിൽ ചോദിക്കുന്നുണ്ടായി, പഞ്ചാക്ഷരി മന്ത്രം അല്ലെ, എന്താണ് ഓം നമ ശിവായ ചൊല്ലാൻ പാടുവോ ഇതിനകത്ത് അല്ലെ ബീഡിനകത്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായി. അപ്പൊ അതിന്റെ കാര്യം എനിക്കറിയില്ല. 108 ജപത്തിന്റെ കാര്യം എന്തോ പറഞ്ഞപ്പോഴാണെന്ന് ഞാൻ കേട്ടത്. അപ്പൊ അതുപോലെ അപ്പൊ ബ്രഹ്മാവിന്റെ ശിവന്റെ ഒക്കെ നാമങ്ങളെ ഭഗവാന്റെ നാമങ്ങൾക്ക് തുല്യമായിട്ട് കരുതുന്നത് ഒരു നാമ അപരാധമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ നമുക്കറിയാം ബ്രഹ്മവിമോഹന ലീല കേട്ടിട്ടുണ്ടോ എല്ലാവരും? നമ്മള് ഗോവർദ്ധനോദ്ധാരണം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഗോവർദ്ധനോദ്ധാരണം അല്ല, ബ്രഹ്മവിമോഹന ലീല എന്താണ്? ഗോപന്മാരെ കട്ടുകൊണ്ടുപോകുന്ന ലീലയാണ്. മറ്റേത് ഗോവർദ്ധനോദ്ധാരണ ലീല ഇന്ദ്രനെയാണ് ഇതാക്കുന്നത്. പക്ഷെ ബ്രഹ്മാവ് ഗോപന്മാരെയും പശുക്കളെയും ഒക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയ കഥ കേട്ടിട്ടുണ്ടോ? അതെ അതെ. അപ്പൊ അതിനകത്ത് ബ്രഹ്മാവ് ഭഗവാനെ പരീക്ഷിക്കാൻ ഇത് ആരാണെന്ന് അറിയാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്, ബ്രഹ്മസ്തുതിയുണ്ട്, ബ്രഹ്മാവിന്റെ സ്തുതിയുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ 10ാമത്തെ സ്കന്ധത്തിൽ 14ാമത്തെ അധ്യായം 14 15 എനിക്ക് തോന്നുന്നു ആ ലീലയാണ്, 15 സ്തുതിയാണ് തോന്നുന്നു. അപ്പൊ അതായത് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ബ്രഹ്മാവാണ്, അല്ലെങ്കിൽ ബ്രഹ്മാവും ഭഗവാനും ഒരുപോലെ ആണെങ്കിൽ ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കണോ? ആവശ്യമില്ല അല്ലെ. പിന്നെ നമുക്ക് ഭാഗവതത്തിൽ തന്നെ രുദ്രഗീതം കാണാൻ പറ്റും. അതായത് പ്രചേതസ്സുകൾക്ക് മഹാദേവൻ ഉപദേശം കൊടുക്കുന്നത് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട്. അതായത് രുദ്രഗീതത്തിൽ പറയുന്നത് ഭഗവാനെ എങ്ങനെ ആരാധിക്കാമെന്ന് മഹാദേവൻ പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെയാണെങ്കിൽ പ്രചേതസ്സുകൾക്ക് മഹാദേവൻ എങ്ങനെ പറഞ്ഞു കൊടുക്കണോ? മഹാദേവൻ തന്നെ പ്രത്യക്ഷത്തിൽ വന്നിട്ട് ഭഗവാനെ ആരാധിക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോ ഇവിടെ ഈ നാമാപരാധത്തിൽ പറയുന്നത് ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരുടെ നാമങ്ങളെ വിഷ്ണുവിന്റെ നാമങ്ങൾക്ക് തുല്യമായോ സ്വതന്ത്രമായോ കരുതുന്നത് ഒരു അപരാധമാണ്. പിന്നെയോ ആത്മീയ ഗുരുവിന്റെ കൽപ്പനകൾ ലംഘിക്കുക, ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുന്നത്. അതായത്
ഗുരു പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതിരിക്കുന്നത്, അത് ചെയ്യാതിരിക്കുന്നത് ഒരു നാമാപരാധമാണ്. അടുത്തത് എന്താണ്? വൈദിക സാഹിത്യത്തെയോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു സാഹിത്യങ്ങളെയോ നിന്ദിക്കുക. നിന്ദിക്കുക. അതായത് വൈദിക സാഹിത്യങ്ങളെ, നമ്മൾ ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ പോകുന്നത് അല്ലെ, അതിനെ നിന്ദിക്കുന്നത് ഒരു അപരാധമാണെന്ന് പറയുന്നു. പിന്നെയോ അടുത്തത് കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ മഹത്വത്തെ സാങ്കല്പികമാണെന്ന് കരുതുക. ഭഗവാന്റെ ദിവ്യനാമങ്ങളിൽ ഭൗതിക വ്യാഖ്യാനം നൽകുക. അതായത് ഭൗതികമായിട്ടുള്ള ഒന്നാണ് ഭഗവാന്റെ ദിവ്യനാമം എന്ന് കരുതുന്നത് തെറ്റാണ്, അത് ഒരു അപരാധമാണ് എന്ന് പറയുന്നു. അടുത്തത് ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അല്ല മാതാജി, അതിന് മുമ്പേ ഒന്നുണ്ട്, അത് 7-ാമത്തെ 6-ാമത്തേത് വേറെ. ഭഗവാന്റെ തിരുനാമം ഭൗതിക രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുക. അതിനു മുമ്പ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ മഹത്വത്തെ സാങ്കല്പികമാണെന്ന് കരുതുക. അതാണ് 5-ാമത്തേത്, ഭാവനയായിട്ട് കരുതുന്നത്. 6-ാമത്തേത് എന്താണ്? ഭഗവാന്റെ തിരുനാമം ഭൗതിക രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുക. ഭൗതികമാണെന്ന് കരുതുന്നത് 6-ാമത്തെയാണ്. അപ്പൊ 5-ാമത്തേത് ഭഗവാന്റെ തിരുനാമം സാങ്കല്പികമാണ്, ഭൗതിക. ഞാൻ പറയാം, ഞാൻ എന്റെ കൃത്യമായ ഓർഡറിൽ പോകുന്നോണ്ട് ഇടയിൽ നിന്ന് എനിക്ക് കിട്ടൂല, അതാണ്. ഭഗവാന്റെ ദിവ്യനാമങ്ങൾക്ക് ഭൗതിക വ്യാഖ്യാനം നൽകുന്നത്, ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ജപിക്കുന്നതിന്റെ ബലത്തിൽ പാപം ചെയ്യുന്നത്, അത് 7-ാമത്തേതാണ്. 7-ാമത്തേത് അതായത് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കും എന്നിട്ട് തെറ്റ് ചെയ്യും. നമ്മള് പരീക്ഷിത് മഹാരാജാവ് ആനക്കൂളിയോട് ഉപമിച്ച ഒരു കാര്യം ഓർമ്മയില്ലേ? നമ്മള് ഭഗവാന്റെ നാമം ജപിക്കും എന്നിട്ട് തെറ്റ് ചെയ്യും അല്ലെ, അത് അപരാധമാണെന്നാണ് പറയുന്നത്. നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കണം. നാമം ജപിക്കുമ്പോ പക്ഷെ എന്താണ്, അത് സ്വാഭാവികമായിട്ട് നമ്മൾ തെറ്റിൽ നിന്ന് പിൻവാങ്ങും. കാരണം ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞാൽ തെറ്റുകാർക്ക് ജപിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നാമം ജപിക്കാന്ന് വിചാരിച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണത്. അതുകൊണ്ട് അത് ഒരു അപരാധമാണ്, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപരാധമാണ്. പിന്നെ 8-ാമത്തേത് എന്താണ്? വേദസാഹിത്യത്തിലെ കർമ്മകാണ്ഡങ്ങളിൽ വിവരിച്ചിട്ടുള്ള ഒരു മംഗളകരമായ ധാർമ്മിക കർമ്മമാണ് ഹരേ കൃഷ്ണ മന്ത്രജപം എന്ന് കരുതുക. ഭഗവാന്റെ ഞാൻ പഠിച്ച പോലെയല്ല മാതാജി പറയുന്നത്, ടോട്ടലി ഡിഫറെന്റ് ആണ്. ഭഗവാന്റെ തിരുനാമങ്ങൾ എന്താണ്? കർമ്മകാണ്ഡങ്ങളിൽ വിവരിച്ചിട്ടുള്ള ഒരു മംഗളകരമായ ധാർമ്മിക വേദങ്ങളിലെ ഒരു മംഗളകരമായ ചടങ്ങായി കരുതുന്നത്, അതായത് ഭഗവാന്റെ തിരുനാമം വേദങ്ങളിലെ ഒരു മംഗളകരമായ ചടങ്ങായി കരുതുന്നത് അപരാധമാണ് എന്നാണ് പറയുന്നത്. അത് വേദങ്ങളിലെ ഒരു മംഗളകരമായ ചടങ്ങല്ല. ഭഗവാന്റെ തിരുനാമം, ഭഗവാനും നാമവും നാമിയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നാമം ജപിക്കാനായിട്ട്. അല്ലാണ്ട് ഇതൊരു മംഗളകരമായ പ്രവൃത്തിയാണെന്ന് കരുതിക്കൊണ്ടല്ല ചെയ്യേണ്ടത്. ഇനി 9-ാമത്തേത് ഭഗവാന്റെ തിരുനാമ മഹിമകളെ കുറിച്ച് ഒരു അവിശ്വാസിയായ വ്യക്തിയെ ഉപദേശിക്കുക. അവിശ്വാസികളോട് ദിവ്യനാമത്തിന്റെ മഹാത്മ്യങ്ങൾ പറയുന്നത്. അതായത് അവിശ്വാസികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനിൽ ഒട്ടും വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഭഗവാന്റെ നാമത്തിന്റെ മഹത്വങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുക? അത് മാത്രം, ആ ഒരു ഗുണം മാത്രം നോക്കിക്കൊണ്ട് ജപിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ആളുകൾക്ക് ഒരിക്കലും നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച ഇന്ന ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കരുത്. ഇനി ഏറ്റവും അവസാനത്തേത് 10-ാമത്തേത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു അപരാധമാണ്. എന്താണത്? മഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതികാസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. നമ്മളൊക്കെ ചെയ്യുന്നതാണല്ലേ അപരാധമായിട്ട്. അതായത് നാമം ജപിക്കാന്ന് അശ്രദ്ധമായി നമ്മൾ നാമം ജപിക്കും. നമുക്ക് ഭൗതികമായിട്ട് ഇനിയും ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ ഭഗവാന്റെ തിരുനാമം മനസ്സിലാക്കിയിട്ടും, ഈ ഒരു നാമത്തിന്റെ മഹാത്മ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും ഭൗതികമായ പല ആഗ്രഹങ്ങളും ഉണ്ടാകുന്നതും അതുപോലെ അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. ഇതാണ് 10 നാമാപരാധങ്ങൾ. അപ്പൊ ഇനി ഇവിടെ നമുക്ക് തിരിച്ചു വരാം. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കർഷദായകമത്രേ. വൈകല്യം കൂടാതെ 10 തരം നാമ അപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന തലത്തിലേക്ക് ഉയരും. അപ്പൊ ഈ നാമാപരാധങ്ങൾ കൂടാതെ നമ്മൾ ജപിക്കുമ്പോഴാണ് നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ, എത്ര വരെ എത്താൻ പറ്റുമെന്ന് പറയുന്നു? ഭഗവാനും ഭഗവാന്റെ നാമവും ഒന്നാണ് എന്ന് തിരിച്ചറിയും, ആ ഒരു രീതിയിലേക്ക്. അപ്പൊ നമുക്ക് എന്താണ്, ശ്രദ്ധയില്ലാതെ ജപിക്കാൻ തോന്നുമോ? ഭഗവാൻ തന്നെയാണ് നമ്മുടെ നാവിൽ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭഗവാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഭഗവാനെ നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടു കഴിഞ്ഞാല് നമ്മുടെ ആ ഒരു എക്സ്റ്റസി നമുക്ക് ഉണ്ടാവും അല്ലെ, ഭയങ്കരമായി നമ്മള് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. ആ അവസ്ഥ തന്നെയാണ് നാമം ജപിക്കുമ്പോഴും ഉള്ളത് എന്നുള്ളതാണ് ആ ഒരു തിരിച്ചറിവ്. നമ്മൾ നാമാപരാധങ്ങൾ കൂടാതെ ജപിക്കുന്ന ഒരു സമയത്ത് വരുന്നെന്നാണ് പറയുന്നത്. അത്രയും ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ വ്യത്യാസം ഇല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു തലത്തിലേക്ക് അയാൾക്ക് ഉയരാൻ സാധിക്കും. ഒരാൾ ഒരു തവണയെങ്കിലും കൃഷ്ണ എന്ന് ഉച്ചരിച്ചതായി കേട്ടാൽ അയാൾ ശ്രേഷ്ഠനാണെന്ന് കരുതണം.
അപ്പൊ ഭഗവാൻ ഹരേ കൃഷ്ണ എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ അയാള് ശ്രേഷ്ഠനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവൻ നാമകീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ പലരും അധപതിച്ചതായി കണ്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്ന വ്യക്തി അത് നിർത്തിക്കഴിഞ്ഞാൽ എന്ത് പറ്റും അവർക്ക്? അവര് ഭൗതികമായിട്ട് വീഴുന്നു പോലെ ഭൗതികതയിൽ ആ ഒരു കയത്തിൽ വീണ് അധപതിച്ചു പോകുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാന്റെ നാമജപം നിർത്താൻ പാടില്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ പാതി വെച്ച് ഒരു കാരണം വെച്ചാലും ഭഗവാന്റെ നാമം ജപിക്കുന്നത്, നമ്മൾ ഹരേ കൃഷ്ണന് പോയാൽ പോലും നാമം ജപിക്കുന്നത് നിർത്തിയേക്കരുത്. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ തീർന്നു. പിന്നെ നമ്മള് എന്താ രണ്ട് തോണി കാലി വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതും ഇല്ല ഇതും ഇല്ലാത്ത അവസ്ഥയാവും അല്ലെ. നമുക്ക് ഭൗതികമായിട്ടും പ്രോബ്ലംസ് വരും, ആധ്യാത്മികമായിട്ട് പുരോഗതിയും ഉണ്ടാവില്ല. ആ ഒരു നിലയിലേക്ക് നമ്മള് വീണു പോകും. അപ്പൊ ഭഗവാന്റെ തിരുനാമം മസ്റ്റായിട്ടും ജപിക്കാം. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിത സേവനങ്ങൾ വീഴ്ച കൂടാതെ വളർത്തുന്ന ഒരാൾ മധ്യമാധികാരിയായി ഗണിക്കപ്പെടുന്നു. ഒരു മധ്യമാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹത്തിന് ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായി ഉറച്ചിട്ടില്ല. കാര്യം എന്തുകൊണ്ടാണ്? അവര് അധികം ആയിട്ടുണ്ടാവില്ല അല്ലെ. ഈ ശാസ്ത്രജ്ഞാനത്തിൽ ഉറയ്ക്കണമെങ്കിൽ ഇപ്പൊ നമ്മളെ പോലെയുള്ളവരൊക്കെ ഭഗവത്ഗീതയൊക്കെ പഠിച്ച് ഇതൊക്കെ പഠിച്ചു വരാൻ കുറെ ടൈം എടുക്കും അല്ലെ. പക്ഷെ എന്ത് മനസ്സിലായിട്ടുണ്ടാവും? ഭഗവാനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവും. ഭഗവാന്റെ കീർത്തനങ്ങളിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിത സേവനങ്ങൾ വീഴ്ച കൂടാതെ, നമ്മള് ആ വൈദ്യ സാധന ഭക്തിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും രാഗാനുഗ ഭക്തി ആ ഒരു ലെവലിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല. പക്ഷെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ എന്താണോ ഗുരു പറഞ്ഞത് അത് നിഷ്കർഷയോടുകൂടി ചെയ്യാണ് ചെയ്യുന്നത്. സേവനങ്ങൾ വീഴ്ച കൂടാതെ വളർത്തുന്ന ഒരാളെ മധ്യമ അധികാരിയായി ഗണിക്കപ്പെടുന്നു. അപ്പോ 16 മാല അത് നിശ്ചയമായും ജപിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക അല്ലെ. പക്ഷെ അവർക്ക് ജ്ഞാനം കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു വട്ടം വായിച്ചാലൊന്നും ഭഗവത്ഗീത ഭാഗവതം ഒന്നും നമുക്കൊന്നും മനസ്സിലാവില്ല അല്ലെ. അപ്പൊ അത്രയൊന്നും എത്തിയിട്ടുണ്ടാവില്ല. പക്ഷെ എങ്കിലും അവര് വീഴ്ച കൂടാതെ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്നു. അവരെ ആരായിട്ട് കാണണം? മധ്യമ അധികാരിയായിട്ട് കാണണം എന്ന് പറയുന്നു. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നത് മൂലം ഒരുവൻ തന്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. ഇത് ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. ഭഗവാന്റെ നാമം ജപിക്കുന്നവരെ എല്ലാ കർമ്മങ്ങളും, അതായത് ദാനം, അതുപോലെ എന്താണ് കുറെ കാര്യങ്ങൾ പറയണ്ടല്ലോ 8ാമത്തെ അധ്യായത്തില്. അതൊക്കെ ചെയ്തതായിട്ട്, പുണ്യപ്രവൃത്തി അതൊക്കെ ചെയ്തതായിട്ട് കണക്കാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്ന ഒരു വ്യക്തി തന്റെ എല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിനുള്ള ശരിയായ രീതി ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളെയും പൂർണ്ണമായും സ്വീകരിക്കുന്നതാണ്. അല്ലാതെ ഒരു പോർഷൻ ഇത് ഭഗവാൻ പറഞ്ഞതാണ് അല്ലെങ്കിൽ ഇത് നമുക്ക് വേണ്ടതല്ല എന്നല്ല. ഭഗവത്ഗീതയെ മുഴുവനായും സ്വീകരിച്ച് അംഗീകരിക്കണം. നമ്മള് ഭഗവത്ഗീത മനസ്സിലാക്കാനുള്ള ശരിയായ രീതി എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള ഉപദേശമാണ് അല്ലെ. അത് നമ്മൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നിരന്തരം മുഴുകുന്നവന് തന്റെ ആത്മീയ വ്യക്തിത്വം അറിയാൻ കഴിയും. നമ്മൾ ആരാണ്, അത് മാത്തച്ചി അന്ന് ചോദിച്ചിട്ടുണ്ടായി, ഭാവഭക്തി എന്താണെന്ന് അല്ലെ. ഈ ഭാവഭക്തി എവിടെ നിന്നാണ് വരുന്നത്? ഏത് തലത്തിലാണ് വരുന്നത്? നമ്മൾ ആരാണെന്ന് മനസ്സിലായി കഴിഞ്ഞാലാണ് നമുക്ക് ഭാവഭക്തി ഉള്ളൂ. ഇപ്പോ യശോദാമ്മ, നന്ദ മഹാരാജാവ് ഇവരൊക്കെ ഭാവഭക്തി, അതായത് അവർക്ക് അമ്മ എന്നുള്ളൊരു സ്ഥാനത്തിലാണ് അവർ നിന്നുകൊണ്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഒരു വ്യക്തിത്വം ഉണ്ട്, നമുക്കൊരു ആത്മീയ വ്യക്തിത്വം ഉണ്ട്. നമ്മൾ ഭഗവാന്റെ ആരോ ആണ്, പക്ഷെ ആരാണെന്ന് നമുക്ക് ഓർമ്മയില്ല. അത് ഓർമ്മ ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് ഈ വൈദ്യ സാധന ഭക്തി പ്രകാരം നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ കുറെ അങ്ങോട്ട് എത്തുമ്പോൾ നമ്മൾ ഏത് തലത്തിലേക്ക് വരും? നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോട് പ്രേമം ഉണ്ടാകുന്ന ഒരു അവസ്ഥ വരും. ആ അവസ്ഥയിൽ എത്തുമ്പോൾ നമുക്ക് അറിയാം നമുക്ക് ഭഗവാനെ ഏത് രീതിയിലാണ് ഭഗവാനെ സമീപിക്കാൻ തോന്നുന്നതെന്ന് ആ സമയത്ത് നമുക്ക് മനസ്സിലാവും. അപ്പോഴാണ് നമ്മൾ ആ ഭാവഭക്തിയിലേക്ക് എത്തുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നിരന്തരം മുഴുകുന്നവന് തന്റെ ആത്മീയ വ്യക്തിത്വം അറിയാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. സദാ ഭഗവാന്റെ തിരുനാമം ചൊല്ലിക്കുന്നു. സതതം കീർത്തയന്തോമം അല്ലെ. ഭഗവാനും അർജുനനും തമ്മിലുള്ള ഭാവം എന്താണ്? മൈത്രി ഭാവമാണ് അല്ലെ. ഒരു കൂട്ടുകാരന്റെ ഭാവത്തിലാണ് അവരുള്ളത്. അപ്പൊ അതുപോലെ നമുക്കും ഭഗവാനും ഇടയിൽ എന്തോ ഒരു ബന്ധമുണ്ട്. അത് എന്താണ് ബന്ധം എന്ന് നമുക്ക് അറിയില്ല. അത് നമുക്ക് എപ്പോഴേ അറിയാൻ പറ്റുള്ളൂ? നമ്മൾ ഭക്തിയിൽ ചിലപ്പോ ഈ ഒരു ജന്മം പോയിട്ട് വരുന്ന 2-3 ജന്മങ്ങളൊന്നും കഴിഞ്ഞാൽ അല്ലെ, എത്ര ജന്മങ്ങളോ വേണ്ടി വരും ചിലപ്പോ. ബഹൂനാം ജന്മനാം വന്ദേ ജ്ഞാനവാൻമാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ജന്മങ്ങൾ എടുത്തേക്കാം. ചിലപ്പോ ഒരു ജന്മം മതിയാവും അല്ലെ, ചിലപ്പോ ഈ ജന്മത്തിൽ തന്നെ കിട്ടാം. അറിയില്ല, നമുക്കറിയില്ല. ഭഗവാൻ മാത്രമേ എല്ലാം അറിയുള്ളൂ അല്ലെ. വേദാഹം സമതീതാനി വർത്തമാനാനിച്ച അർജുന ഭവിഷ്യാണിച്ച ഭൂതാനി മാംസു വേദന കർശന ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയില്ല നമ്മുടെ ഫ്യൂച്ചർ എന്താണ്, നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോകും,
നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്. പക്ഷെ ഭഗവാൻ എല്ലാം വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് സമയമാകുമ്പോൾ അത് നമ്മൾക്ക് അറിയാൻ പറ്റും നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത് എന്ന്. നാം എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും കൃഷ്ണപ്രസാദം രുചിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകും. ഭഗവാൻ തന്നെയാണ് ഭഗവാനെ പറഞ്ഞു തരുന്നത് അല്ലെ. അത് ശ്രീകൃഷ്ണ നാമാദി ന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഇതിന് ജിഹ്വയെ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ജിഹ്വ എൻഗേജ് ചെയ്യുമ്പോൾ എന്താണ്, ഉദരം ഉപസ്ഥം ഒക്കെ ഓൾറെഡി കൺട്രോളിൽ വരും അല്ലെ. നമ്മൾ പറഞ്ഞു ജിഹ്വ ഉദരം ഉപസ്ഥം ഇത് മൂന്നും ഒരു ലൈനിലാണ് ഇരിക്കുന്നത്. നമ്മൾ പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഈ മൂന്നിനെയും കൺട്രോൾ ചെയ്യാം എന്നാണ് പറയുന്നത്. ഇതൊക്കെ കൺട്രോൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഭഗവാൻ തന്നെ ഭഗവാനെ നമുക്ക് ബോധ്യമാക്കി തരും. ഭഗവാൻ സ്വയം പ്രകാശിതനാകും എന്നാണ് പറയുന്നത്. ഉത്തമ അധികാരി മറ്റൊന്നിലും താല്പര്യം കാണിക്കാതെ കൃഷ്ണാബോധ പ്രസ്ഥാനം വ്യാപിക്കുക എന്നത് മാത്രം കർത്തവ്യമായി കാണുന്നു. അപ്പൊ ഒരു ഉത്തമ അധികാരിക്ക് എന്തേ ഉള്ളൂ ആവശ്യം, എല്ലാവരെ കൊണ്ടും നാമം ജപിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാവരോടും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അവിടെ എന്ത് കാറ്റഗറൈസ് ചെയ്യുന്നില്ല, ഇവൻ ഭക്തനാണോ അല്ലെങ്കിൽ ഇവൻ അവിശ്വാസിയാണോ, ഇതൊന്നും നോക്കുന്നില്ല അല്ലെ. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നയാളാണ് ഉത്തമ അധികാരി. ഇപ്പൊ നമുക്കറിയാം ശീല പ്രഭുപാദിന് നമുക്ക് ഈ ബുക്കൊക്കെ എല്ലാവർക്കും വേണ്ടിയാണ് തന്നത് അല്ലെ. ഇത് ഭക്തന്മാര് മാത്രം വായിച്ചാൽ മതി അങ്ങനെയൊന്നുമില്ല അല്ലെ. കിട്ടുന്ന ആര് വായിച്ചാലും എന്താണ്, അവർക്കും ഭഗവാനില് ഭക്തി ഉണ്ടാവും. പുസ്തകം വായിക്കുന്ന ഒരു ഹാബിറ്റ് ഉള്ളവർക്ക് ഈ ഒരു ബുക്ക് കിട്ടിയാൽ അവരും വായിക്കും അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഭഗവാന്റെ ഭക്തി കിട്ടും. അതാണ് ഒരു ഉത്തമ അധികാരിയുടെ പ്രത്യേകത. ഉത്തമ അധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഗുരുവായി ചമയരുത്. പക്ഷെ കനിഷ്ഠ അധികാരിക്കും മധ്യമ അധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷേ ശിഷ്യന്മാർ അവരുടെ തന്നെ തലത്തിലുള്ളവരായിരിക്കണം. പക്ഷേ കനിഷ്ഠ മധ്യമ അധികാരികളുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ സാധ്യമല്ല. അപ്പോ ഒരു ഉത്തമ അധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഒരു ഗുരു ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നു. പക്ഷേ പറയുന്നു ഇവിടെ കനിഷ്ഠ അധികാരിക്കും മധ്യമ അധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. ഇതെന്താണ് ഈ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഒരു ഉത്തമ അധികാരി, അതായത് ഒരു ശ്രീ പ്രഭുപാദരുടെ തലത്തിലേക്കൊക്കെ ഉയരുന്ന നമ്മളെ ഗുരുമഹാരാജൊക്കെ ആ ഒരു ഉത്തമ അധികാരിയുടെ തലത്തിലേക്ക് ഉയർന്നത് കൊണ്ടാണ് ശിഷ്യന്മാർക്ക് ദീക്ഷ കൊടുത്തിട്ട് സ്വീകരിക്കുന്നത്. ഈ ദീക്ഷാഗുരു എന്ന് പറയുന്നതും ശിക്ഷാഗുരു എന്ന് പറയുന്നതും രണ്ടാണ്. അപ്പൊ ദീക്ഷാഗുരു ആയിട്ട് ഇരിക്കാൻ ആർക്കേ അധികാരമുള്ളൂ? ഉത്തമ അധികാരിക്ക് മാത്രമേ അധികാരമുള്ളൂ. ഒരിക്കലും ഒരു കനിഷ്ഠ അധികാരിയോ മധ്യമ അധികാരിയോ ദീക്ഷാഗുരു ആവാൻ ശ്രമിക്കരുത്. പക്ഷെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമാണ് നമ്മള് മറ്റുള്ളവർക്ക് കനിഷ്ഠ അധികാരിക്കും മധ്യമ അധികാരിക്കും പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പൊ നമ്മളൊരു നാമം ജപിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഒരാളെ കണ്ടു, ആ നാമം ജപിച്ചോളൂ, നിങ്ങൾ നാമം ജപിക്കൂട്ടോ, നാമം ജപിച്ചാൽ ഇങ്ങനെയൊക്കെയാണ്, നല്ലതാണ്, ഭഗവാനെ കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് ഭഗവത്ഗീതയിൽ പറയുന്നത് അവർക്കും പറഞ്ഞു കൊടുക്കാം. അപ്പോ അവർക്കും ശിഷ്യന്മാരെ സ്വീകരിക്കുമ്പോൾ പക്ഷെ അവരെക്കാൾ ഉയർന്ന തലത്തിലുള്ളവരെ അവർ പഠിപ്പിക്കാൻ പോകരുത് എന്നാണ് പറയുന്നത്. ഈ കനിഷ്ഠ മധ്യമ അധികാരികൾ ഒരിക്കലും അവരുടെ തലത്തിലുള്ളവരോട് മാത്രമേ എന്താ പറയാ ഉപദേശം കൊടുക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് അവരെക്കാൾ ഹയർ ആയിട്ടുള്ളവരെ ഒരിക്കലും നമ്മൾ തിരുത്താനോ പറഞ്ഞു കൊടുക്കാനോ പോകരുത് എന്നാണ് പറയുന്നത്. ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത് പക്ഷെ ശിഷ്യന്മാർ അവരുടെ തന്നെ തലത്തിലുള്ളവരായിരിക്കണം. പക്ഷെ കനിഷ്ഠ മധ്യമ അധികാരികളുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഒരു ദീക്ഷ സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഒരു ഉത്തമ അധികാരിയിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നത് വരെ നമ്മൾ മുന്നോട്ട് പോവുക തന്നെ വേണം. എനിക്ക് ശിക്ഷാഗുരുക്കന്മാരുണ്ട്, അവര് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മള് സ്റ്റോപ്പ് ചെയ്ത് അവിടെ കൊണ്ട് നമ്മള് നിർത്തരുതെന്നാണ് പറയുന്നത്. അവരുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവർക്ക് പരിമിതമാണ്, അവരുടെ ലിമിറ്റഡ് നോളേജ് ആണ്. അൺലിമിറ്റഡ് നോളേജ് നമുക്ക് എവിടെ നിന്നേ കിട്ടുള്ളൂ? ദീക്ഷാ ഗുരുവിൽ നിന്നാണ് നമുക്ക് കിട്ടുക. അദ്ദേഹം നമുക്ക് പേഴ്സണലി സംസാരിക്കില്ലായിരിക്കും, നമ്മളുടെ അടുത്ത് പേഴ്സണലി നമുക്കൊരു ഉപദേശവും തരില്ലായിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്ങനെയാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് പകർന്നു കിട്ടുന്നത്. തേനെ ബ്രഹ്മകൃതായ ആദി കവയെ മുഖ്യന്തിയ സൂര്യ അല്ലെ. നമ്മള് ഒരു ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ അത് നമ്മൾ ഒരു പവർ പ്ലഗില് കുത്തി എന്താ പറയാ ചാർജ് ചെയ്യാൻ വെക്കുന്നത് പോലെയാണ്. നമ്മള് ഓട്ടോമാറ്റിക് ആ ഒരു കണക്ഷനിലേക്ക് വരികയാണ് ചെയ്യുന്നത് ഈ ദീക്ഷ സ്വീകരിക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ദീക്ഷ സ്വീകരിക്കുന്ന തലത്തിലേക്ക് ഉയരണം. ഒരു ദീക്ഷാ ഗുരുവിനെ സ്വീകരിക്കുന്ന തലത്തിലേക്ക് ഒരു ശുദ്ധ ഭക്തനുമായിട്ട് സെൽഫായിട്ട് കണക്ട് ചെയ്യാൻ എല്ലാവരും വരണം എന്നാണ് പറയുന്നത്. എല്ലാവരും അത്രത്തോളം മുന്നേറാൻ തയ്യാറാവണം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് നോക്കാം. ശ്ലോകം 5 എന്താണ് പറയുന്നത്? എന്താണ് ശ്ലോകം 5 പറയുന്നത്? ഹരേ കൃഷ്ണ. ആർക്കൊരു ഉത്സാഹം ഇല്ലല്ലോ പഠിക്കാൻ.
റെസ്പോൺസ് ഇല്ല. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് മാതാജി. ക്ലാസ് കേൾക്കാൻ രസമില്ലേ? ഹരേ കൃഷ്ണ, ഉണ്ടല്ലോ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുണ്ട്. പക്ഷെ ഒരു കേക്കലിനൊന്നും ഒന്നും ആവില്ല മാതാജി, അത്രേ ഉള്ളൂ. ഇനി കുറേ ഭക്തി ആക്കും. പഠിക്കും. ഇത് പക്ഷെ നമ്മൾ അതാ പറയുന്നത്, ബുക്ക് വേണം മാതാജി, ബുക്ക് വായിക്കണം. നമ്മൾ ബുക്ക് വായിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇല്ലാത്തോണ്ടുള്ള പ്രശ്നമാണ്. അപ്പൊ ക്ലാസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പം ചിലവർ എഴുതി എടുക്കുന്നൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒരു കാര്യം ചെയ്യണം. ഇത് യൂട്യൂബ് ഉണ്ടല്ലോ, യൂട്യൂബിൽ ഒന്നുകൂടെ കേൾക്കുക, 1 or 2 പ്രാവശ്യം കേൾക്കുക. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ്. നമുക്ക് ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യണം. നമ്മളൊക്കെ എന്താ പറയാ, ഒരു ഏജ് കഴിഞ്ഞാണ് ഇവിടെ എത്തിയിട്ടുള്ളത് അല്ലെ. നമ്മൾ ആരും ചെറിയ ഏജിലല്ല നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മള് ഈ ഒരു ജന്മം കഴിഞ്ഞ് അടുത്തൊരു ജന്മെങ്കിലും നമുക്ക് എന്ത് വേണം, ഭഗവാനെ കുറിച്ച് അടിയുറച്ച വിശ്വാസത്തിലുള്ളൊരു വ്യക്തിയായിട്ട് ജീവിക്കാൻ പറ്റുന്ന തലത്തിലേക്കെങ്കിലും നമ്മളെ ഉയർത്തണം. ശ്ലോക 5 എന്താണ് പറയുന്നത്? എങ്ങനെയാണ് ഭക്തന്മാരുമായിട്ട് പുണ്യനാമം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഭക്തന്മാരെ 3 കാറ്റഗറിയിലുള്ള ഭക്തന്മാരെ എങ്ങനെ ആദരിക്കണം എന്നാണ് ഈ 5ാമത്തെ ശ്ലോകത്തില് പറയുന്നത് അല്ലെ. ഇനി 3 ഭക്തന്മാരാരൊക്കെയാണ്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നിങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരുണ്ട്. ഇനി ഉത്തമാധികാരിയുടെ പ്രത്യേകത എന്താണ്? എന്തൊക്കെയാണ് പ്രത്യേകത? നാമം ഉച്ചരിച്ചതിൽ പ്രാരോപദേശം നേടിയ നവാഗതനാണ് കനിഷ്ഠാധികാരി. ഉത്തമാധികാരി ഏതാ മാതാജി? ഉത്തമാധികാരിയുടെ അധികാരി. ഉത്തമാധികാരി ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. അതാണ് ഓക്കെ. സമദൂരം മുന്നോട്ട് പോയിട്ടുള്ള ഒരു ഭാഗവതനെ. ഇനി മധ്യമാധികാരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിച്ചിരിക്കുന്നവനാണ് മധ്യമാധികാരി. എങ്ങനെയുള്ളവർക്ക് പരമപുരുഷൻ സ്വയം പ്രകാശിതനാകുന്നു? ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞാണിത്. ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗത്തില് ഉപദേശദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവനാണ് മധ്യമാധികാരി. മധ്യമാധികാരി ഭക്തിമാർഗത്തിൽ ഇടനിലയിൽ നിൽക്കുന്നു. ഇതാണ് മധ്യമാധികാരിയുടെ പ്രത്യേകതകൾ. ഇതാണോ മാതാജി? അല്ല, ഇപ്പൊ ചോദിച്ച ചോദ്യം ഭഗവാൻ ആർക്കാണ് സ്വയം പ്രകാശിതനാകുന്നത്? നാം എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും കൃഷ്ണപ്രസാദം രുചിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകും. അതായത് ഭഗവാന്റെ പ്രസാദം കഴിക്കുകയും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ചെയ്യുന്ന ഒരാൾക്കാണ് ഭഗവാൻ സ്വയം പ്രകാശിതനാകുന്നത്. തപസ് ബ്രഹ്മചര്യേണ ശമേന ച ദമേന ച എന്ന ഭാഗവതത്തിലെ പ്രസ്താവന വ്യക്തമാക്കുക. അതായത് ഒരു ദീക്ഷ സ്വീകരിക്കുന്ന അയാള് എന്തൊക്കെ ചെയ്യണം? തപസ്, ബ്രഹ്മചര്യം, പിന്നെ എന്താണ്? പൂർണ്ണമായി കൃഷ്ണ നമ്മൾ നേരത്തെ പഠിച്ചില്ലേ? തപസ്, ബ്രഹ്മചര്യം, അതുപോലെ ഒന്നും കൂടെ പറഞ്ഞല്ലോ അവിടെ. ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ. തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം, ഇത് പരിശീലിക്കാൻ തയ്യാറാവണം. അതാണ് ഈ പറഞ്ഞ ചോദ്യത്തിന്റെ അർത്ഥം. തപസ ബ്രഹ്മചര്യേണ ഇതെന്തോ തെറ്റുണ്ട് ആ ശ്ലോകത്തില്. അപ്പൊ അതിന്റെ പ്രസ്താവന വ്യക്തമാക്കാതെ ഇതാണ്. ഇങ്ങനെയുള്ള ഒരാൾക്ക് ദീക്ഷ സ്വീകരിക്കാം. എപ്പോഴാണ് ഒരു വ്യക്തി ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസവും ഇല്ല എന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നത്? 10 നാമാപരാധങ്ങളിൽ ഒന്നുപോലും ഇല്ലാതെ നാമം ജപിക്കുന്ന സ്റ്റേജിലാണ് ആ വ്യക്തിക്ക് ഇങ്ങനെ ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് അറിയുന്ന തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് ഏതവസ്ഥയിലാണ്? കനിഷ്ഠ അധികാരി. എല്ലാവരും തുടക്കത്തിൽ ആരാണ്? കനിഷ്ഠ അധികാരികളാണ്. കനിഷ്ഠ അധികാരി എന്ന സ്റ്റേജിലാണ് എല്ലാവരും തുടങ്ങുന്നത്.
ഈ ശ്ലോകത്തിൽ ശ്രീല രൂപ ഗോസ്വാമി ഭക്തരോട് ഉപദേശിക്കുന്നത് എന്താണ്? എന്താണ് ഈ ശ്ലോകത്തിൽ നമുക്ക് തരുന്ന ഉപദേശം? എങ്ങനെയാണ് ഭക്തന്മാരോട് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത് അല്ലെ? നമ്മൾ ഒരു ഭക്തനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം, ഭക്തനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, ഇതാണ് ഈ ഒരു ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, ताई गौ प्रेमानंदे, हरि हरि बोल, हरे